നമ്മൾ ഇന്ന് അറുവാണി ഗ്രിഡിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ ഉണ്ട് ഹെയിൽ എ ടാക്സിന്ന്. എന്താ സംഭവം എന്നല്ലേ, ഇതേ ഒരു റേസ് കാർ കിടക്കുന്ന സ്റ്റീമാണ് കിടക്കുന്ന അമറായിട്ട് ഒരു റേസ് പോവാം. അതാണ് ഇവരുടെ ടാക്സി. ഇതാ ഇത് റെന്റ് എടുത്ത് നമുക്ക് ഈ കാണുന്ന ട്രാക്കിൽ ഓടിക്കാം. അപ്പോൾ നമുക്കൊന്ന് ഓടിക്കാം. സെറ്റപ്പൊക്കെ നോക്കാം, സ്റ്റിയറിംഗ് വീൽ എല്ലാ സാധനവും മാറ്റിയുണ്ട്. റോൾ കേജ് എന്താ കാണിച്ചാണ് സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ റോൾ കേജൊക്കെ കൊടുത്തിട്ട് നമ്മുടെ കുരു വണ്ണന സെറ്റൊക്കെ ചെയ്ത് നോക്കിയത്. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ. ഓ, ഇതാണ് നമ്മുടെ ബസ്. കടയിൽ കയറ്റി വർക്ക്ഷോപ്പിൽ കയറ്റി കേട്ടോ. എങ്ങനെയുണ്ട് സാധനം?